സബീഷ് കുരുത്തിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 40. വെള്ളി. കറുപ്പിൽ ജനിച്ചത്, വെളുത്ത് വെളുത്ത് കറുത്തതായി, പിന്നെ താഴെക്കിടയിലും മുത്തായി പിറക്കുന്നത്. ചെമ്പ്. വർണ്ണം കൊണ്ട് അലങ്കൃതൻ, ഉരുത്തിരിഞ്ഞ് മുത്ത് മുത്തായി മാറിയപ്പോഴേക്കും പവിഴം പവിഴത്തേക്കാൾ ഉയർന്ന് നിന്നുപോയി. പിച്ചള. അത്യുജ്വലമായിട്ടുള്ള തിളങ്ങിയത്, ഉയിർപ്പുകൾക്കിടയിലും മധ്യസ്ഥമായ കിരീടമില്ലാതെ രാജകീയ സ്ഥാനം അലങ്കരിക്കുന്നത്. വെങ്കലം. സ്ഥാനങ്ങളൊന്നുമില്ലായിരുന്നു. മുന്നിൽ നിന്നതുകൊണ്ടായില്ല, പിന്നിലൊരു താളം, ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായതാണ് ഉയർച്ചകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചത്. താമ്പൂലം. നിശ്ചയിക്കാൻ എളുപ്പമായിരുന്നു, അർപ്പിക്കാനൊരു മനസ്സും തരളിതമാക്കാനൊരു ഹൃദയവും ചേർത്തപ്പോഴായിരുന്നു മുറുക്കാൻ ചെല്ലം ചുവന്നുപോയത്. വെറ്റില. താളത്തിലൊന്ന് ചവയ്ക്കാൻ മൃദുവായിരുന്നു മേനി, പിന്നെ എപ്പോഴാണ് മറ്റ് കൂടുകൾക്കിടയിൽ ചതഞ്ഞരിഞ്ഞ് ചുവപ്പായി മാറിപ്പോയത്. കുന്ന്. ഹൃദയം നേർത്തതായിരുന്നു, മുകളിൽ നിന്ന് താഴേക്കിറക്കി മടിത്തട്ട് പോലും കോരിയെടുത്ത് വിറ്റ് വംശം ഒടുങ്ങിത്തീർന്നത്. വനം. ഇടതൂർന്ന് വളർന്നതല്ല, കരാളഹസ്തങ്ങൾ തലയ്ക്കുമേലെ ഉയർന്ന് തിങ്ങി നിറഞ്ഞ് സ്വയമൊരു രാജാവായി വാഴിക്കപ്പെട്ടത്. അധിനിവേശം. കീഴടക്കാനായിരുന്നില്ല വന്നത്, താളം തെറ്റി ചാബല്യങ്ങളും മനസ്സുരുകി ഒലിച്ചു പോയതാണ് അടിവേരുകൾ പെറുക്കിയെടുത്ത് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്താൻ കാരണം. പ്രദേശം. താമസിക്കാൻ ഒരിടം കൊടുത്തതാണ് കുടിയേറി പാർത്തവർ ഉടമസ്ഥരായി മാറിപ്പോയത്. വിൽപ്പനയിലാണ് കാഴ്ചയില്ലാതായത്, മാനം വെറ്റ് തല ഉയർത്തിയതുപോലെ. സാമ്രാജ്യം. പിടിച്ചടക്കിയതല്ല, സ്വയം ഉടലെടുത്ത അധികാരത്തിൻ്റെ താമ്രപത്രത്തിൽ ഒപ്പുവയ്ക്കപ്പെട്ട ശിരോലിഖിതം. ചമയം. ഉടുത്തൊരുങ്ങി നിന്നതായിരുന്നു ആദ്യം വിരുന്ന് ലക്ഷണം, ഇന്ന് നഗ്നതയിൽ പിറന്നവരായി ഉടലാഴങ്ങളെ പുൽകുന്നത്. ആഘോഷം. നിഴലുകളായിരുന്നു ഉടലാഴങ്ങളിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടത്, പക്ഷേ പീഡനത്തിന് ഇരയായത് മോഹ സാക്ഷാത്കാരങ്ങളായിരുന്നു. ബുദ്ധി. രാക്ഷസീയങ്ങളായിരുന്നു ആദ്യം, പിന്നെ നിർബന്ധിതമാക്കിയതാണ് ഒടുവിൽ. ശിരച്ഛേദത്തിന് ഒരുങ്ങിയപ്പോഴാണ് രക്തം മരവിച്ചു പോയത്. സാമർത്ഥ്യം. തെളിഞ്ഞ് മാനം കറുത്തത് മഴ പെയ്തപ്പോഴല്ല, മൗനം കനത്ത് കുടയിൽ കൂരിരുട്ടിനെ കൂടെ കൂട്ടിയപ്പോഴാണ്. വൃദ്ധൻ. താടിയിൽ നരകേറിയത് അറിയാതെയാണ് മനുഷ്യൻ കരാളഹസ്തങ്ങളിൽ ഉലഞ്ഞമർന്ന് ബാല്യത്തിൻ്റെ ഭാവത്തിൽ ഊർജ്ജസ്വലനായത്. യുവാവ്. നേർത്ത മീശയിൽ അഴകൊഴുക്കി തളിർത്തതാണ് ബാല്യത്തിൽ കണ്ട സ്വപ്നങ്ങളെ ദൂരേക്കൊഴുക്കി വിട്ടത് തുഴയില്ലാ തോണിയിൽ കടത്തുകാരനായത്. രാജാവ്. ഏറെ വാരിക്കൂട്ടിയതാണ് ഭിക്ഷ പോലെ എറിഞ്ഞു കൊടുത്തത്, വാരി തിന്നവരാകട്ടെ മുഖത്തേക്ക് തിരിച്ചെറിഞ്ഞില്ല, പോക്കറ്റിൽ നിക്ഷേപിച്ച ശേഷം തെറിവിളിക്കുക മാത്രം ചെയ്തു. രാജ്ഞി. രാജ്യതന്ത്രജ്ഞയാണ് സന്നിധിയിൽ, പക്ഷേ ദുർവിധിയാണെന്നും രാജകൊട്ടാരത്തിനകത്തെ ദാസിവാരകളിൽ എന്നും അവളായിരുന്നു മുന്നിൽ. ഭടൻ. കാവൽ നിൽക്കാനാണ് വിധിച്ചത്, ഉടുത്തൊരുങ്ങി രാജാവിന് മുന്നിൽ നൃത്തം ചെയ്തതിനാണ് കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടത്. ജനം. കൈ ഉയർത്താനല്ല ആഗ്രഹിച്ചത്, വിധേയത്വങ്ങളിൽ വിനയം അടിയറ വച്ച് കാൽ കീഴിൽ ഒരു തരി മണ്ണ് പോലും അവശേഷിക്കാതെ അടിമയായി തീർന്നത്. മന്ത്രി. തന്ത്രമായിരുന്നു മനമാകെ, അധികാരചക്രങ്ങളെ മനസ്സൊട്ടിച്ച് അധികാരിയെപ്പോലും കാൽ കീഴിലാക്കുന്നത്. വൈദ്യൻ. മരുന്നൊന്നും നൽകിയില്ല, മനസ്സൊന്നളന്ന് ശരീരത്തെ ഉൾക്കൊണ്ട് ആശ്വാസമായ മനോധൈര്യം നൽകിയത്. ശീലം. ദൈനംദിന പതിവ്രതകളാക്കി ധർമ്മപത്നിയായി സസുഖം വാഴുന്നത്. പാതിവൃത്യം. കന്യക ചമഞ്ഞ് മണിയറയിലെത്തിയത് നാട്യം കൊണ്ടായിരുന്നില്ല, പതിയുടെ മനസ്സളന്ന് വേരറ്റ മോഹങ്ങളെ ഊട്ടി ഉറപ്പിക്കാനായിരുന്നു. മന്ത്രവാദി. തന്ത്രം കൊണ്ടായിരുന്നു നേട്ടങ്ങൾ ഇതുവരെ, മന്ത്രങ്ങളെന്നും തന്ത്രികളിൽ ഉരുകിയുറച്ചത് വിശ്വാസങ്ങളിൽ പുതുജന്മങ്ങൾ പിറവിയെടുത്തപ്പോഴാണ്. മന്ത്രം. ഉച്ചരിക്കുന്നത് മനസ്സിൽ, ഉച്ചാടനത്തിൽ ഉറക്കെ ചൊല്ലുമ്പോൾ താളത്തിൽ ശീലു പോലെ രോദനത്തിന് ഗാംഭീര്യം ഉയർത്തെഴുന്നേൽക്കുന്നത്. കൂടോത്രം. തന്ത്രം കൂടൊരുക്കി, കൂടുന്നൊരു കിളിയായത് ലോഹഹൃദയം മെല്ലെ തരളിതമായത് ഉരുകിയുലഞ്ഞ മനസാക്ഷിയിലാണ്.